ക്രിക്കറ്റ് ആരാധകർക്ക്, പ്രത്യേകിച്ച് RCBയുടെ ഫാൻസുകാർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്തയായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. മിസ്റ്റർ ക്രിക്കറ്റ് ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിന്റെ അവസാനത്തോടെ RCB ഫാൻസിന് രണ്ട് സങ്കടകരമായ വാർത്തയാണ് കേൾക്കാനിടയായത്. അതിലൊന്ന് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിൽ നിന്നുള്ള പിന്മാറ്റവും AB ഡിവിലിയേഴ്സിന്റെ കളിയിൽ നിന്നുള്ള വിരമിക്കലുമാണ്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം RCBയുടെ ക്യാപ്റ്റനായി വിരാട് കോഹ്ലിയെ തന്നെ നിയമിക്കാനാണ് സാധ്യത കൂടുതൽ എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ കോഹ്ലിയുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ അഭിപ്രായവും ഇതുവരെ എത്തിയിട്ടില്ല. അടുത്ത അപ്ഡേറ്റ് AB ഡിവിലിയേഴ്സ് വീണ്ടും RCBയിലേക്ക് എത്തിച്ചേരാൻ പോകുന്നതിനെ കുറിച്ചാണ്. വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് ശേഷം AB ഡിവിലിയേഴ്സ് വീണ്ടും RCBയിലേക്ക് അണിചേരാൻ പോവുകയാണ്. എന്നാൽ ഇത്തവണ ടീമിൻ്റെ പ്ലെയറായിട്ടല്ല RCBയിലേക്ക് AB ഡിവിലിയേഴ്സ് എത്തുന്നത്. പകരം RCB ടീമിൻ്റെ മെൻറ്ററായിട്ടാണ് AB ഡിവിലിയേഴ്സ് RCBയിലേക്ക് വീണ്ടും അണിചേരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ IPL അപ്ഡേറ്റ്സിനും ക്രിക്കറ്റ് കമൻസിനുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.